വെൽക്കം ടു നഷാസ് കിച്ചൺ. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ഫലൂദയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഐസ്ക്രീം, സേമിയ വേവിച്ചത്, ഒരു കപ്പ് പാല്, റുഹാബ്സ, ഒരു 1.5 ടേബിൾ സ്പൂൺ റുഹാബ്സ ഇതിന് ആവശ്യമുണ്ട്. കസ്കസ് അല്ലെങ്കിൽ സബ്ജ സീഡ്സ്, ഞാനിവിടെ സബ്ജ സീഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് 1.5 ടേബിൾ സ്പൂൺ വേണം. ജെല്ലി, അണ്ടിപ്പരിപ്പ്, ഒരു കപ്പ് തണുത്ത വെള്ളം, ഒരു കപ്പ് ചൂടുവെള്ളം. ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ജെല്ലി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ജെല്ലി പൗഡർ ഇട്ട് നല്ല തിളച്ച വെള്ളം ഈ പൗഡറിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയതിനു ശേഷം ആ തരികളെല്ലാം വെള്ളത്തിൽ നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിക്കാം. എന്നിട്ടിത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നേരത്തെ എടുത്ത് വെച്ച 1.5 ടേബിൾ സ്പൂൺ സബ്ജ സീഡ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി റുഹാബ്സ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. അതും പാലും നന്നായി മിക്സ് ചെയ്യാം. ഈ റുഹാബ്സയും പാലും നന്നായി മിക്സ് ആവണം. ഇപ്പോൾ നമ്മളുടെ ഫലൂദയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് സെർവ് ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് സബ്ജ സീഡ് ഇട്ട് വയ്ക്കാം. പിന്നെ സേമിയ കുറച്ച് വേവിച്ചതാണ്, ജസ്റ്റ് ബോയിൽ ചെയ്ത് വെച്ചതാണ്. ജെല്ലി ഇടാം. ഇനി പ്രൊസീജിയർ വീണ്ടും ചെയ്യാം. ഇതിനിടയിൽ നമുക്ക് വേണമെങ്കിൽ ഐസ്ക്രീം ഇടാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പാലും റുഹാബ്സയും ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ക്രീം കൊണ്ട് ഗാർണിഷ് ചെയ്യാം. ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ മേലെ നമുക്ക് അണ്ടിപ്പരിപ്പ് വെച്ചിട്ട്, റോസ്റ്റഡ് അണ്ടിപ്പരിപ്പാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, അത് വെച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫലൂദയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നിടത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോസ് കാണാവുന്നതാണ്. താങ്ക് യു.